ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്കൊരു കമൻ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഹോസ്റ്റലേഴ്സിനെ പറ്റിയ, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ കെയർ ചലഞ്ച് ചെയ്യുമോ എന്നുള്ള കാര്യം. അപ്പം ആ ഒരു ചലഞ്ചിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഹെയർ പാക്കുകളും കാര്യങ്ങളും ഒക്കെ അടപ്പായിട്ട് ഒരു 7 ഡേയ്സ് റൊട്ടീനായിട്ട് ഈ ഒരു ചലഞ്ച് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഹോസ്റ്റലിൽ നിൽക്കുന്ന ർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ചലഞ്ചസിനെയൊക്കെ അപേക്ഷിച്ച് ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം എന്താ പറയുക, ഇവർക്കൊക്കെ യൂസ്ഫുൾ ആക്കിയിട്ട് അവൈലബിൾ ആയിട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡപ്പ് ചെയ്തിട്ട് വേണം ഈ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, കുറച്ചധികം കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള ചലഞ്ചസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് കുറച്ചധികം കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിൽ എന്താ പറയുക, നമുക്ക് ആഡപ്പ് ചെയ്യാനുമുണ്ട്, അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പം ഈ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഒരു 1 മന്ത് ചലഞ്ചായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസും കാര്യങ്ങളോ, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ റിസൾട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ആ ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആസ്പദമാക്കിയിട്ടായിരിക്കും പിന്നീട് ഈ ഒരു ചലഞ്ച് നീട്ടണോ വേണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ആലോചിക്കുക. അപ്പം ഫസ്റ്റ് നമുക്കൊരു 1 മന്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, അപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു റിസൾട്ടും കാര്യങ്ങളും എന്നൊക്കെ നോക്കാം. അപ്പം ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മുടിയൊക്കെ വന്ന് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കണം, അല്ലെങ്കിൽ മുടി നന്നായിട്ടൊന്ന് വളർത്തിയെടുക്കണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ചലഞ്ചിന് എന്നോടൊപ്പം കൂടാം. അപ്പം നിങ്ങൾക്കൊക്കെ റിസൾട്ടുകൾ മാക്സിമം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം മാക്സിമം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഈ ഒരു ചലഞ്ചിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ചലഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്കിപ്പോൾ സൺഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ഈ ഒരു ചലഞ്ച്. അപ്പം അതിന് മുൻപായിട്ട് നിങ്ങൾ അതിൻ്റെ തലേ ദിവസം, അപ്പം നമ്മൾ എന്നാണോ തുടങ്ങുന്നത് അതിൻ്റെ തലേ ദിവസം, അതായത് സൺഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പുറകിലത്തെ ദിവസം, അതായത് ശനിയാഴ്ച ദിവസം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട് സ്കാൽപ്പിലും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലെ അഴുക്കുകളെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കളയുക. അപ്പം ഇതുവരെ നമ്മുടെ തലയിൽ ഉള്ള എന്താ പറയുക, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുവരെ ഹെയർ പാക്കോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവയുടെയൊക്കെ ബാലൻസ് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലുള്ള അഴുക്കും കാര്യങ്ങളും എന്തൊക്കെ ആയിക്കോട്ടെ അതൊക്കെ ഫുള്ളും നന്നായിട്ടൊന്ന് ക്ലീൻസ് ചെയ്ത് കളയുക. നിങ്ങൾ ഏത് ഷാമ്പൂ ആണ് യൂസ് ചെയ്യണത് ആ ഒരു ഷാമ്പൂ ഇട്ടിട്ട് മാക്സിമം മൈൽഡ് ആയിട്ടുള്ള ഷാമ്പൂസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇവയൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇവയൊക്കെ വാങ്ങിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഏതെങ്കിലും ഒരു നല്ല ഷാമ്പു അല്ലെങ്കിൽ നാച്ചുറൽ ഷാമ്പു ഇട്ടിട്ട് നന്നായിട്ട് സ്കാൽപ്പും മുടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സൺഡേ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പറയാനുണ്ടോ? വേറെ ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളും ഇനി ആഡ് ചെയ്യാനുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി നെക്സ്റ്റ് എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ, നന്നായിട്ട് ഉറങ്ങുക, എന്താ പറയുക, നിങ്ങൾ ഹോസ്റ്റലിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ആ ഒരു റൊട്ടീൻ കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോവുക. പിന്നെന്താ പറയുക, അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ കേട്ടോ.